السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله الذي نزل الفرقان على عبده ليكون للعالمين نذيرا وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا ومولانا محمد عبده ورسوله صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. عليه وعلى آله وأهل بيته أفضل الصلوات وأزكى التسليم. സ്നേഹ ബഹുമാനാർത്ഥം ഇരവൂർ കോണം മുസ്ലിം ജമാഅത്തിന്റെ ബഹുമാനനായ ഇമാം എന്റെ പ്രിയ സുഹൃത്തു കൂടിയായ അബ്ദുൽ ഹാദി മൗലവി മുഫ്തി, ബഹുമാനരായ ആദരണീയരായ നായിബ് ഇമാം, ജമാഅത്തിന്റെ പരിപാലന സമിതി അംഗങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാമയനായ അല്ലാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിലുടനീളം അല്ലാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാനും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് അവൻ അനുഗ്രഹീതമായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാക്കും. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ദുആ കൊണ്ട് നമ്മോട് വസീയത്ത് ചെയ്തവർ, ഇൽമിന്റെ വടികളെ നമ്മുടെ സഹായികളായിരുന്നവർ, നമ്മുടെ അഭ്യുദയാകാംക്ഷ, ഈ പരിപാവനമായ ഇൽമിന്റെ തീരങ്ങളിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ അഭിവന്ദ്യരായ നമ്മുടെ ഗുരുനാഥന്മാർ എല്ലാവരുടെയും കബറിടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കുന്നതാകട്ടെ. അവരുടെ പരലോക ജീവിതം സുഖത്തിലും സമാധാനത്തിലും സന്തുഷ്ടിയിലും സംതൃപ്തിയിലുമായി അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഇവിടെ നടക്കുന്ന വിജ്ഞാന തീരം 2023 എന്ന ശീർഷകത്തിൽ നടക്കുന്ന മതവിജ്ഞാന ചതുർദിന പ്രഭാഷണ വേദിയുടെ സമാപന ദിവസമാണ്. കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ്. അല്ലാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. കാലാവസ്ഥ പ്രതികൂലമാണ്, ചില സ്ഥലങ്ങളിൽ മഴയുണ്ട്, ആളുകളൊക്കെ വല്ല വരുന്നതേയുള്ളൂ. പക്ഷെ ആളുകൾ വരുന്നത് നോക്കി നമ്മൾ പരിപാടി വൈകിച്ചാൽ എന്നും നമ്മുടെ പരിപാടി ഇങ്ങനെ വൈകിക്കൊണ്ടേയിരിക്കും.
നമ്മള് വിദ്യാസമയത്ത് തുടങ്ങുക, ആളുകൾ അവരെ സൗകര്യം അനുസരിച്ച് വരിക എന്നതാണ് അഭിലഷണീയമായ രീതി. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ ഏൽപ്പിച്ച ഒരു ബാധ്യതയുണ്ട്. നമ്മളിപ്പോ ഈ പുതിയ ലോകത്ത് പുതിയ കാലത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുമ്പോട്ട് പോകണം എന്ന് വല്ലാതെ ഒരു കൺഫ്യൂഷനിലാണ് ജനങ്ങളെല്ലാവരും. എല്ലാവർക്കും പലവിധ ആശങ്കകളും പലവിധ ആപത്തുകളും. ഇനി ഭൂമിയിൽ അധികകാലം ജീവിതമൊന്നുമില്ല, ലോകാവസാനം അടുക്കാറായി എന്നാണ് പെണ്ണുങ്ങളുടെ അടുക്കള സംസാരം. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലും കാണുന്ന പല വീഡിയോകളും കണ്ടിട്ട് ഖിയാമത്ത് നാളായി, ഇനി അതുകൊണ്ട് മരിക്കാൻ റെഡിയായിരിക്കുകയാണ് സ്ത്രീ സമൂഹത്തിലൊരു വിഭാഗം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയ. ഇമാം മഹ്ദി പലസ്തീനിൽ പ്രത്യക്ഷപ്പെട്ടു, അവിടെ കടലിൽ തീ പിടിച്ചു, ഇവിടെ ആകാശത്ത് ചന്ദ്രൻ പിളർന്നു കണ്ടു. ഇങ്ങനെ അത്ഭുതം ജനിപ്പിക്കുന്ന പല വാർത്തകളും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലും ഫേസ്ബുക്കിലും വരുമ്പോ ഈ അല്പപരിമിത വിദ്യാഭ്യാസവും പരിജ്ഞാനമുള്ള സ്ത്രീ സമൂഹം ഇനി ഖിയാമത്ത് നാളായി, അധിക നാളൊന്നും ഈ ഭൂമിയിൽ ഇനി ജീവിതമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മരിക്കാൻ വേണ്ടി തയ്യാറായി കവന്നുണിക്ക് പൈസ കൊടുത്തിട്ട് കാത്തിരിക്കുന്ന ഒരുമാതിരി ഒരു കാര്യത്തോടും താല്പര്യമില്ലാത്ത അവരാഗ്രഹിക്കുന്ന ഒരു ജനതയെ നമ്മുടെ ഇടയിൽ വാർത്തെടുത്തു കഴിഞ്ഞു. ഈ വാർത്ത സൃഷ്ടിക്കുന്നവരുടെ ഉദ്ദേശം ഒന്നും ചെയ്യാതെ മരിക്കാൻ തയ്യാറായി ഒരു മൂലക്കിരിക്കുന്ന യാതൊരുവിധ ചലനവും ഇല്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നത് ഇതിന്റെ പുറകിൽ ഒരു നിഗൂഢ അജണ്ടയാണ്. നമ്മുടെ യുവാക്കൾ അധികവും ഇനിയിപ്പോ ഇന്ത്യ രാജ്യത്ത് മരണമാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മളിങ്ങനെയൊക്കെ ഈ ലോകത്തുണ്ടാവുള്ളൂ, എന്നാ പിന്നെ എങ്ങനെയെങ്കിലും തോന്നുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാം എന്ന രീതിയിൽ അവരുടെ മനസ്സുകളിലേക്ക് ഒരുമാതിരി നിരാശ പടർത്താൻ അത് ആഗ്രഹിച്ച ആളുകൾ അക്കാര്യത്തിൽ വിജയിക്കുന്നു. പിന്നെ ഇവർക്കൊക്കെ ദിശാബോധം നൽകേണ്ട വൃദ്ധ സമൂഹത്തിന്റെ തീരുമാനം, ഏതായാലും കല്യാണം കഴിച്ചു, മക്കളെ വളർത്തി, അവരെ കെട്ടിച്ചു, പേരമക്കളായി, ഞങ്ങളുടെ ജോലി തീർന്നു, ഇനി ഞങ്ങള് പള്ളിയുടെ ഉള്ളിൽ അവനാന്റെ കാര്യം നോക്കി നിൽക്കാമെന്ന രീതിയിൽ അവരുടെ ചിന്താഗതിയും മാറിയിട്ടുണ്ട്. ഈ ചിന്താഗതികളെ സമൂഹത്തിന്റെ ഉള്ളിൽ വളർത്തുക എന്ന ഒരു അജണ്ട നടപ്പാവുകയും അതിൽ നമ്മുടെ എതിരാളികൾ കൃത്യമായി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു പരമാർത്ഥമാണ്. ഇതൊക്കെ ശരിയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ ഇനി ചുമതലകളും ബാധ്യതകളും ഒന്നുമില്ലേ? നമ്മുടെ എല്ലാ ബാധ്യതകളും ചുമതലകളും കടപ്പാടുകളും എല്ലാം അവസാനിച്ചു. ആ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ വളരെ ലളിതമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതാല നമ്മളെ ഏൽപ്പിച്ച ഒരു ജോലി. ഏതാണ് ആ ജോലി? എന്താ ആ ജോലിയെ കൃത്യമായി ഏൽപ്പിക്കുകയും ആ ജോലി നിർവഹിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്നും സൂറത്ത് തഹ്രീമിലെ ഒരൊറ്റ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. വലിയൊരു അന്തർദേശീയ വിഷയമൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. നമ്മുടെ ഇടയിലെ വളരെ പ്രധാനപ്പെട്ട നമ്മൾ കർണാടക തെരഞ്ഞെടുപ്പോ ഇനി അടുത്ത് വരാതിരിക്കുന്ന രാജസ്ഥാൻ തെരഞ്ഞെടുപ്പോ ഒന്നും എന്റെ വിഷയമല്ല. നമ്മൾ അറിയേണ്ട, നമ്മൾ ചെയ്യേണ്ട ഒരു ജോലി, അത് അല്ലാഹു നമ്മളെ ഏൽപ്പിക്കുകയും അത് ചെയ്തില്ലെങ്കിലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് നമ്മളോട് അല്ലാഹു ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്താണ് ആ ജോലി? എന്താണ് അത്? പറയാനും അത് പരിഹരിക്കാനും അത് പ്രവർത്തിക്കാനും ഇന്നത്തെ സദസ് അല്ലാഹു നമുക്ക് കബൂൾ ചെയ്ത് അനുഗ്രഹിക്കണം. നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്ന അങ്ങനെ കാര്യങ്ങളൊക്കെ ആമീൻ പറയേണ്ട, പടച്ചോനെ അത് സ്വീകരിക്കണേ, വെറുതെ മിണ്ടാതെ ഇങ്ങനെ എങ്ങനെ കാര്യം നടക്കാം? പ്രസംഗത്തിന്റെ ഒരു ശൈലിയിലേക്ക് പോകണ്ടേ? അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു പ്രായ വ്യത്യാസമില്ലാതെ നമ്മളെ ഏൽപ്പിച്ച ആ ജോലി ഏതാ? ആ ജോലിയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളായ സമൂഹമേ, അള്ളാഹുവിനും അന്ത്യദിനത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ ജീവിതം അവസാനിച്ചതിന് പുറം മണ്ണിനടിയിലേക്ക് അടക്കപ്പെട്ട് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് പുനരുത്ഥാന നാളിൽ ഒരു പ്രധാനപ്പെട്ട ജീവിതമുണ്ട്. ഈ മരണത്തോടെ എല്ലാം അവസാനിക്കില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിലും നിരന്തരമായി അജഞ്ചലമായി വിശ്വസിക്കുന്ന അന്നയോ സത്യവിശ്വാസികളെ, ഈ പറയുന്നത് നിരീശ്വരവാദികളോടല്ല, നിരർത്ഥകവാദികളോടോ പദാർത്ഥവാദികളോടോ ദൈവമില്ലെന്ന് പറയുന്നവരോടോ സന്ദേഹവാദികളോടോ ഒരാളോടും അല്ലാഹു ഈ ജോലി ഏൽപ്പിച്ചിട്ടില്ല. അല്ലാഹുവിനും അവന്റെ അന്ത്യദൂതനും അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ കാണുന്ന ജീവിതം ക്ഷണികമാണെന്നും മാരടി മണ്ണിലേക്ക് അടക്കം ചെയ്യപ്പെട്ട് പിന്നെ പുനരുത്ഥാന നാളിൽ ഏകനായ റബ്ബിന്റെ മുമ്പിൽ, ഖഹാറായ റബ്ബിന്റെ മുമ്പിൽ, ജബ്ബാറായ റബ്ബിന്റെ മുമ്പിൽ ഈ ഭൗതിക ലോകത്ത് ജീവിച്ച് തീർത്ത ആയുസ്സിനെ കുറിച്ച് കണക്ക് ബോധിപ്പിച്ച് അവസാനം ബാധിക്കപ്പെടുന്ന സ്വർഗ നരകങ്ങളിൽ ഒന്നിനെ സ്വീകരിക്കുമ്പോഴാണ് എന്റെ ജീവിതത്തിന്റെ അവസാനം എത്തിച്ചേരുന്നതെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളെ ഞാൻ ഒരു ജോലി ഏൽപ്പിക്കുകയാണ്. എന്താണ് ജോലി എന്നറിയോ? വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതല അള്ളാഹു നമ്മളെ ഏൽപ്പിക്കുകയാ. ആ ജോലി എക്സിറ്റ് പോളല്ല, ആ ജോലി നിങ്ങൾക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് തകർച്ചയുണ്ടോ എന്ന് അന്വേഷിക്കലല്ല. രാവിലെ ആഗോള രചനത്തിലെ താപനിലക്ക് വ്യതിയാന വ്യത്യാസമുണ്ടോ എന്ന് പറയലല്ല. കാലാവസ്ഥാ നിരീക്ഷണത്തിലേക്ക് അടുത്ത അരമണിക്കൂറിന്റെ ഉള്ളിൽ കൊടുങ്കാറ്റ് ഭൂമിയെ തൊടുമോ ബംഗ്ലാദേശിലേക്ക് പോകുമോ എന്നല്ല. എന്നെ നിങ്ങളെയും അല്ലാഹു ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ജോലി, നിങ്ങളെ സംരക്ഷിക്കണേ, സൂക്ഷിച്ചുകൊള്ളണേ. ഊ എന്തിനെയാ സൂക്ഷിക്കുക? അമ്പുസക്കും നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും വാഹിനേക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞാറാ കത്തിക്കാളെന്ന നരകത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കല്. ഓരോ ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും മാതാപിതാക്കളെയും അള്ളാഹു ഏൽപ്പിച്ച സംരക്ഷണ ജോലിയാ. വളരെ ഗൗരവമായിട്ട് അള്ളാഹു പറഞ്ഞനാണ്, നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ മാതാപിതാക്കളെ. ഈ എലവൂർ കോണത്തുള്ള ഒരു കൊച്ചു പൂജയിലാവട്ടെ, ഒരു കോൺക്രീറ്റ് മാളികയിലാവട്ടെ, അവിടെ നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന നിങ്ങളുടെ ചുമതലയിൽ കഴിയുന്ന നിങ്ങളുടെ സംരക്ഷണ ഉത്തരവാദിത്വത്തിന്റെ കീഴിലുള്ള നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കൂടപ്പുറപ്പുകളെ, നിങ്ങളുടെ കീഴിലുള്ള ആരൊക്കെയുണ്ടോ അവരെല്ലാം കത്തിക്കാളെന്ന നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ട ബാധ്യത നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താ? നമ്മുടെ ആരുടെയെങ്കിലും ഭാര്യമാര് വഴിതെറ്റി പോയാൽ ആ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ഭാര്യമാരോട് അന്യ പുരുഷനുമായി ഇവർക്ക് സമ്പർക്കമുണ്ട്. ഇസ്ലാമിനെ അതിരക്ഷണീയമല്ലാത്ത വേഷവിധാനത്തോട് അവൾ പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അന്യ പുരുഷന്മാരുമായിട്ട് അവൾ ഇടപഴകുന്നുണ്ട്. തന്റെ ഭാര്യയുടെ ജീവിത രീതി ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കണ്ടാൽ പല പുരുഷന്മാരുമായിട്ടുള്ള ബന്ധം അഭിലഷണീയമല്ല എന്നൊരു ഭർത്താവിനോ കുടുംബനാഥനോ ബോധ്യപ്പെട്ടാൽ ആ ഭർത്താവ് ഭാര്യയോട് അടിക്കടക്ക് പറയണം, മോളെ മോളെ ധൃതികളെ സൂക്ഷിക്കണേ, അള്ളാഹു അനുവാദം തന്നവരോടെ ഇടപഴകാവുള്ളൂ. അവരാരൊക്കെയാ? ഇല്ലാതെ ബഹൂരത്തിഹിന്ന
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അനുവാദമുള്ളവരോട് മാത്രമേ സഹകരിക്കാവൂ, അല്ലെങ്കിൽ മോളെ കത്തിക്കാറുന്ന നരകം നിന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഭർത്താവ് ഭാര്യയോട് അടിക്കടിക്ക് പറയണം. പെങ്ങളെ, നിന്റെ ഭർത്താവ് അഭിലഷണീയമല്ലാത്ത രീതിയിൽ സമ്പാദ്യമുണ്ടാക്കുന്ന ആളാണെങ്കിൽ, നിന്റെ ഭർത്താവ് പലിശയുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ, ഭർത്താവ് ലോട്ടറിയുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ, തന്റെ ഭർത്താവ് തനിക്ക് കൊണ്ടുവരുന്ന ഭക്ഷണം ഹറാമാണ് ഹലാലല്ലെന്നൊരു ഭാര്യ കുറപ്പായാൽ ആ ഭാര്യ ചെയ്യേണ്ടതെന്താ? ഭർത്താവിന് പിന്തുണ കൊടുപ്പിക്കലല്ല. കേസിൽ വരുന്ന മിക്ക പ്രതികളിലും കൂട്ടുകാരും അതിന് ആവേശം കൊടുക്കുന്നതും ഭാര്യമാരാ. ഓരോ പത്തപ്പാളുകളിലും കാണുമ്പോ തനിക്ക് തന്നെ മക്കൾക്കും ഭർത്താവ് തരുന്ന ആമാശയത്തിലെ ഭക്ഷണം ഹറാമാണ്, ഒരാളെ ഷെയർ കൂട്ടിയിട്ട് കബളിപ്പിച്ച പൈസയാണ്. തന്റെ ഭർത്താവ് ഒരാളോട് കടം വാങ്ങിച്ചിട്ട് കൊടുക്കാറ്, തനിക്ക് കൊടുക്കാൻ അവസ്ഥയുണ്ടായിട്ടും കൊടുക്കാറ്, ആ ഭർത്താവ് തങ്ങളെ കാർബാടം കാണിക്കുന്നുവെങ്കിൽ ആ ഭർത്താവിനോട് ഭാര്യ അടിക്കടിക്ക് പറയണം, ഭർത്താവേ ഇത് ശരിയല്ല. ഇന്നമായ ഇത് നരകത്തിന്റെ ഭക്ഷണമാണ്, നാളെ സൈറന്ന നരകത്തിലേക്ക് നിങ്ങളെ വലിച്ചെറിയുമെന്ന് ഭാര്യമാരെ ഭർത്താക്കന്മാരോട് പറഞ്ഞു കൊടുക്കണം. ന്യായത്തിന്റെ അർത്ഥമതാണ്. നമ്മുടെ പ്രായബുദ്ധിയായ ആൺമക്കള് നമസ്കാരമില്ല, അവര് ഖുർആനോതലില്ല, അവര് ചുമയ്ക്ക് പോകാറില്ല. അതൊക്കെ ഇക്കാലത്തെ മക്കളല്ലേ എങ്ങനെ ഉപദേശിക്കുമെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാറ്. ആ പൊന്നു മക്കളോട് വാപ്പയും ഉമ്മയും ഒന്നിച്ചു പറയണം, മക്കളെ നമസ്കാരം കലാകല്ല മക്കളെ. പിന്നിട്ട് കൺമണി അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരം കളാക്കിയാൽ കത്തിക്കാളുന്ന നരകത്തിലേക്ക് അള്ളാഹു നമ്മളെ എല്ലാവരും പോലെ എന്ന് നിരന്തരമായി തന്നെ മക്കളോട് വാപ്പയും അമ്മയും ഓർമ്മിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ പെൺമക്കളെ തലമറക്കാതെ പോയാൽ, നമ്മുടെ മക്കളെ തലമറക്കാതെ പെൺമക്കൾ പ്രായപൂർത്തിയായിട്ട് നടക്കുന്നത് കണ്ടാൽ മക്കളോട് പറയേണ്ടതെന്താ? കടൽ കടന്നു വന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിക്കാനും വാരിപ്പുണരാനും നമ്മുടെ മക്കൾ പെടാപ്പാട് കാണിക്കുമ്പോ ആ മക്കളോട് പറയേണ്ട, മക്കളെ നിങ്ങളുടെ സൗന്ദര്യം മഞ്ഞ പുരുഷന് മുമ്പിൽ വെളിവാക്കാനുള്ളതല്ല. ഇങ്ങനെ നിരന്തരം ഒരു കൊച്ചു കൂടയിലാകട്ടെ, കോവിഡ് സൗദത്തിലാവട്ടെ, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മാതാപിതാക്കള് മക്കളോട്, കൂടപ്പിറപ്പുകള് കൂടപ്പിറപ്പുകളോട് നിരന്തരമായി നിങ്ങൾ നരകത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും അവർ ചെയ്യുന്ന തിന്മകളിൽ നിന്നവരെ സമദേശത്തോടെ ഉപദേശ ബുദ്ധിയോട് അവരെ സ്നേഹത്തോടെ ഉപദേശിച്ച് നിങ്ങളെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ട ബാധ്യതയാർക്കാ? പള്ളിക്കലെ ഖത്തീബിനല്ല, വയന പറയുന്നവരല്ല, അവരൊക്കെ അതിന്റെ ഒരു ഭാഗമാണെന്ന് മാത്രം അവനവന്റെ കീഴിൽ ആരൊക്കെയുണ്ടോ അവരോട് നിരന്തരം പറയണം. ആ പറയേണ്ട ബാധ്യത നരകത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ട ജോലി വാർഡിലെ മെമ്പറിനാണോ? പരസ്പരം ഇൽമുണ്ടാവട്ടെ, ഇല്ലാതിരിക്കട്ടെ. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മാത്രം അല്പനേരം പറയാൻ, അസഹ്യമായ ചൂട് സഹിക്കാൻ പറ്റില്ല. ചൂട് കാരണം ഇരിക്കാൻ പറ്റില്ല, എനിക്ക് ചൂട് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ തൊപ്പി ഊരണം വെക്കണതൊക്കെ അസഹ്യമായ ചൂടാണ് അല്ലേ? ആണോ അല്ലേ? അതവിടെ ചൂടില്ലേ? ജനവർ കോടത്തെ ചൂടില്ലേ? ആ ചൂട് നമ്മുടെ ജീവിതത്തെ ദുസ്സഹമാക്കുമല്ലേ? എ സി ഇല്ലാത്ത വീടേതാ? ഇപ്പൊ എ സി നിത്യോപയോഗ സാധനത്തിന് പെടുത്തേണ്ട സമയം. റേഷൻ കാർഡ് വഴി എ സി സബ്സിഡിയിൽ കൊടുക്കണം, ഇനി ഗവൺമെന്റ് കൊടുക്കേണ്ടി വരും ഉറപ്പാണ്.
ഇപ്പൊ ഗവൺമെന്റ് നടത്തേണ്ട ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതി എന്താ? റേഷൻ കാർഡ് വഴി സോളാർ എ സി സബ്സിഡിയോടുകൂടി ജനങ്ങൾ കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ ഉച്ചക്കഞ്ഞിയേക്കാൾ വലിയൊരു ഭാഗം. കാരണം അമ്മാതിരി ചൂടാണ് അല്ലേ? നമ്മളെ ശരിയല്ലേ? വയർത്ത് കൊളിച്ചിട്ട് ഓടുക. ഇവിടെ നിന്നാൽ അങ്ങോട്ടോടും, അവിടെ നിന്നാൽ ഇങ്ങോട്ടോടും, ഫാനിന്റെ കീഴിൽ ഇപ്പുറത്തോട്ടോടും, വെപ്രാളത്തോട് വെപ്രാളവാ അല്ലേ? എന്താ കാരണം? എന്താ? സൂര്യന്റെ ചൂട് താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമായത് കൊണ്ട് വെപ്രാളത്തോടെ വെവലാതിയോടെ ഞാൻ തൊപ്പിയൂരുന്നു, തലവേദക്കുന്നു, ഫാൻ ഇങ്ങോട്ട് തിരിക്കുന്നു, അബ്ദുല്ലാദി വരെ അങ്ങോട്ട് തിരിക്കുന്നു, വെപ്രാളവാ. അത്രമേൽ വലിയ ചൂടിന്റെ വെപ്രാളത്തിലാണ് കഴിയുന്നതെങ്കിൽ അള്ളാഹു പറയാ, ഇതൊക്കെ നിങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താ? അത് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. കത്തിക്കാളുന്ന നരകമെന്ന് പറയുന്ന ഏറ്റവും വലിയ ചൂടുള്ള ഒരു സ്ഥലമില്ല ലോകത്തിലെ. ഏറ്റവും വലിയ ചൂടുള്ള സ്ഥലമേടാ, സഹിക്കാൻ പറ്റാത്ത ചൂടുള്ള കാലം അള്ളാഹുവിന്റെ നരകമാ. ആ കത്തിക്കാളുന്ന നരകത്തെ തീ പിടിപ്പിക്കാൻ അള്ളാഹു ഉപയോഗിക്കുന്നത് വിറക് കൊള്ളികളല്ല. നിങ്ങളെ വീട്ടിന് രാവിലെ എഴുന്നേറ്റ് പ്രഭാത ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടി അടുപ്പിന് തീ കത്തിക്കാൻ പോകുമ്പോ ആദ്യം കൊതുമ്പുകളോ ചെറിയ ഉണക്കവറകളോ ഉണക്ക ചിരട്ടയോ വെച്ചിട്ട് മെല്ലെ ഒന്ന് തീ പിടിപ്പിക്കാറില്ലേ? പിന്നെയല്ലേ ആ തീ അങ്ങടെ ആളി കത്തുക. അള്ളാഹു പറയാണ് നരകത്തിന്റെ ശിക്ഷക്ക് വേണ്ടി നരകത്തെ തീ പിടിപ്പിക്കാൻ അള്ളാഹു ഉപയോഗിക്കുന്നത് വിറക് കൊള്ളികളല്ല, ഗ്യാസ് സിലിണ്ടറുകളല്ല. പിന്നെയോ കൂതുഹൻ അള്ളാഹും പച്ച മനുഷ്യരെയാണ് നരകത്തിന്റെ അടുപ്പിലോട്ടെടുത്ത് വെക്കുക. റബറിന്റെ ഉണങ്ങിയ വിറക് കൊള്ളികൾ അട്ടിയിട്ട് അടുപ്പിൽ വെക്കുന്നത് പോലെ അവിടെ നിൽക്കുന്ന മനുഷ്യരെ നടുപ്പാബലാസമായ നരകത്തിന്റെ ഉള്ളിലോട്ട് തള്ളിക്കയറ്റി വെക്കുമ്പോ അവരുടെ ശരീരത്തിനെയാണ് നരകത്തിന്റെ വിറക് കൊള്ളിക്ക് പകരം ഉപയോഗിക്കുന്നത് മനുഷ്യ ശരീരങ്ങളാ. ആ മനുഷ്യ ശരീരങ്ങളാരാ? അതിന് ചിലപ്പോ നമ്മുടെ മാതാപിതാക്കൾക്കാവാം, അതിന് നമ്മുടെ ഭാര്യമാരുണ്ടാവാം, ആ കൂട്ടത്തിന് നമ്മുടെ ഭർത്താവുണ്ടാവാം, അക്കൂട്ടത്തിന് നമ്മുടെ ഓമന മക്കളുണ്ടാവാം. നമ്മുടെ കണ്ണുമ്പിൽ വെച്ച് അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ കടന്നു പിടിച്ചിട്ട് നരകത്തിന്റെ വേരുകൂണ്ടിലേക്ക് വെക്കുമ്പോ അവരുടെ ശരീരത്തിലേക്ക് തീയാഞ്ഞു പിടിക്കുമ്പോ സഹോദര നമ്മളിത് കണ്ണുകൊണ്ട് കണ്ടു നിൽക്കുകയാ. ആ തീയങ്ങാളി കത്തുമ്പോഴുള്ള അവസ്ഥയടാ ഇപ്പോഴത്തെ ഒരു ചൂടിൽ തന്നെ നമ്മൾ പെടുകയല്ലേ? അത് തന്റെ സൂര്യന്റെ ചൂടല്ലേ? ഈ ഭൂമിയിൽ നിന്ന് 14,95,97,906 കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ലോകത്തിലെ വൻ ആണവ നിലയമെന്ന് അറിയപ്പെടുന്ന ഈ സൂര്യന്റെ കോടാനുകോടി രശ്മികളിൽ നിന്ന് കുറെ രശ്മികൾ നമ്മുടെ ശരീരത്ത് പതിക്കുമ്പോ ഒരിടത്ത് നിൽക്കാൻ കഴിയാതെ വേർപ്പിൽ കുളിച്ചിട്ട് നമ്മുടെ പരിഭ്രാന്തിയോടെ ഓടുമ്പോ വസ്ത്രങ്ങൾ പോലും ഊരിമാറ്റിക്കടിയുമ്പോ സഹോദര സഹോദരി ഒരു കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാ. കേവലം ഭൗതികമായ ഒരു നരകത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ, ആ നരകത്തിന്റെ അവസ്ഥയുടെ ചൂടിന്റെ അവസ്ഥ ഇതാണെങ്കിൽ സഹോദര സഹോദരി അള്ളാഹു പറയാണ് നരകത്തിന്റെ അടുപ്പിലേക്ക് മനുഷ്യരെ എടുത്തു വെക്കുമ്പോ നരകത്തിന്റെ തീനാളങ്ങളിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ എടുത്തു വെച്ച മക്കളുടെ പച്ചമാംസത്തിലേക്ക് നരകത്തിന്റെ തീനാളങ്ങൾ കത്തിപ്പടരുമ്പോ നിലവിളിക്കാൻ കഴിയോ? സ്വാഭാവികമായി ഞാൻ ഇന്ന് ചോദിക്കട്ടെ, നമ്മുടെ എങ്ങാനും മുമ്പിൽ ഏതെങ്കിലും ഒരു പച്ച മനുഷ്യന് തീ പിടിച്ചാലുള്ള അവസ്ഥ എന്താ? നമ്മളിവിടെ ഇരിക്കും, അടുത്തുള്ള ഒരു വീട്ടിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നൊരു പെണ്ണിന് ജോലിയുടെ ഇടയിൽ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീപടം നിന്ന് കേട്ടാ ആ തീനാളം ആ വീടിന്റെ ജനാലകളിലൂടെ ആ പെണ്ണിന്റെ നിലവിളി കേൾക്കുമ്പോ ഞാൻ ആ ഭാഗത്തുനിന്നും ആളുകൾ ഓടിയെത്തുകയില്ലേ? ആ എത്തുന്നവരെല്ലാം ഒരു മനുഷ്യനെ തീ പിടിച്ചിട്ട് ആ മാംസം ഇങ്ങനെ വെന്തുരുകുമ്പോ ആ തീ കെടുത്താനാരെന്ന് നോക്കിയിട്ടാണോ വെള്ളമെടുത്തൊടിക്കുകയോ ചാക്കുകളെ നനച്ചിടുകയോ മണൽ ചാക്ക് വലിച്ചിടുകയോ ഏത് വിധേന
എങ്ങനെയും മാറ്റിയെന്ന് കടുത്ത മനസാക്ഷിയുള്ള ഓരോരുത്തരും തയ്യാറാകുമെന്നിരിക്കെ അത് നമുക്ക് ആരുമല്ലെങ്കിലും ശരി തന്നെയല്ലേ. എം സി റോഡിന്റെ അപ്പാരിപ്പള്ളിയിലെ ഹൈവേയുടെ റോഡ് പണി നടക്കുമ്പോ ആ റോഡിൽ ഓട കുടിക്കാൻ വേണ്ടി വന്ന കരകരത്തെ കരുവീട്ടിയ പോലെയുള്ള തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു നാടോടി ആ നാടോടിക്ക് പാരിപ്പള്ളി ജംഗ്ഷൻ വെച്ചറിയാണ് എന്ന് തീപിടിച്ചാൽ അവൻ തമിഴ്നാട്ടുകാരനല്ലേ, അവൻ എന്റെ ആരുമല്ലല്ലോ നോർത്ത് ആ തീനാളങ്ങളുടെ പുക ഉയരുമ്പോ മനസാക്ഷി ഏതെങ്കിലും ഒരു മനുഷ്യർ മാറിപ്പോകുമോ? ആ തീനാളങ്ങൾ എങ്ങനെയെങ്കിലും മണക്കാറല്ലേ മനസ്സിലൊരൽപ്പം അലിവുള്ളവർ ശ്രദ്ധിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, മാസങ്ങൾക്ക് മുമ്പ് തലശ്ശേരി അങ്ങാടിയിലെ നിരഗർഭിണിയായൊരു പെണ്ണ് ഭർത്താവിനോടും മാതാപിതാക്കളോടും മൊത്തം പ്രസവത്തിനു വേണ്ടി പോകവേ പാതിവഴിയിലെ കാറിന് തീപിടിച്ചിട്ട് നിരഗർഭിണിയായ പെണ്ണിന്റെ ശരീരത്തിലേക്ക് തീനാളമാങ്ങുകയറി ആ കുതിരത്തിലിരിക്കുന്ന കുഞ്ഞിനോടൊത്ത് ആ അമ്മ ഞെഞ്ഞെരിഞ്ഞ വരുമ്പോ ആ സമയത്ത് അവിടെ ഓടിക്കൂടിയ ആളുകളെല്ലാവരും അതാരെന്ന് നോക്കിയിട്ടാണോ തീയണക്കാൻ പോയത്? അല്ലല്ലോ, മനസാക്ഷിയുള്ള ഹൃദയത്തിൽ ഒരു കരിവിന്റെ ഒരു അംശമുള്ള ഒരാള് മാറി നിൽക്കുകയില്ലല്ലോ. പക്ഷേ അള്ളാഹു ആയത്ത് പറയാ, പലപ്പോഴും നമ്മളിത് കേൾക്കാറുള്ള ആയത്താ, പക്ഷേ അള്ള പറയാ, നരകത്തിന് നിന്റെ മക്കളുടെ ശരീരത്തിന് തീപടരുമ്പോ നിന്റെ ഭർത്താവ് നിന്റെ മുമ്പിൽ കത്തിയമരുമ്പോ നിന്റെ ഭാര്യയുടെ ശരീരത്തിലേക്ക് തീയാളിപ്പടരുമ്പോ സമയത്താ തീ കത്തുന്നത് കണ്ടു നിൽക്കുന്നതാരാ? വരെ കുറിച്ച് അല്ലാഹു പറയുന്നത് മലായിക്കത്തിന് അല്ലാഹുവിന്റെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലക്കുകൾ ഈ സംഭവം കാണുന്നുണ്ട്. പക്ഷേ ആ കാണുന്ന മലക്കുകൾ അവരെ രക്ഷിക്കോ? കാലിൽ പിടിച്ച് തീയിൽ നിന്ന് വഴിയിലേക്ക് ഇറങ്ങുവോ? ആ മലക്കുകൾ വെള്ളമൊഴിക്കോ? കാരണമെന്താ? രണ്ട് സവിശേഷതായത്തിൽ പറയുന്നല്ല മലക്കുകളാരാശിത, അവര് കഠിന ഹൃദയമുള്ളവരാ, അവര് ശിലാഹൃദയമുള്ളവരാ. ഒരനുകമ്പയുടെ ആയിരത്തിലൊരംശമില്ലാത്ത, ഏത് കാഴ്ച കണ്ടാല് കരളിന് ചലനമില്ലാത്ത, മനസാക്ഷി തൊണ്ടു തീണ്ടാത്ത മലക്കുകളാണത് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അവരാ തീയണക്കാൻ ശ്രമിക്കുകയില്ല. അവരുടെ യജമാനൻ അവരോട് കൽപ്പിച്ചതിൽ നിന്നവര് സ്വാധീനത്തിന് വഴങ്ങി മാറുന്നവരുമല്ല. സഹോദര സഹോദരി, ഇവരെല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരെ നമ്മുടെ മുമ്പിലും കത്തി അമരുമ്പോ ഒന്ന് രക്ഷിക്കാൻ കഴിയാതെ നമ്മൾ വാവിട്ട് നിലവിളിക്കുമ്പോ ആ ഒരവസ്ഥ സംജാതമാകുന്നതിന് മുമ്പ് നിന്റെ സ്വന്തം ശരീരത്തെയും നിന്റെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നീ സംരക്ഷിച്ചു കൊള്ളണേ. അത് നിന്റെ ബാധ്യതയാണ്. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, ഇത് നീ ദുനിയാവിൽ വെച്ച് ചെയ്യേണ്ട ജോലിയാണ്. ഇല്ലെങ്കിൽ നാളെ ഇതാണ് അവസ്ഥ. ആ മലക്കുകൾ ഒരു മനഃശാന്തില്ലാത്ത മലക്കുകളാ. അവരിൽ നിന്നൊരു സഹായവും പ്രതീക്ഷിക്കണ്ട. സ്വന്തം മക്കൾക്ക് തീപിടിക്കുമ്പോ, സ്വന്തം കുടുംബം മുമ്പിൽ കിടന്ന് ഞെരിഞ്ഞമരുമ്പോ കത്തി അമരുമ്പോ കണ്ട് കണ്ണുനീർ വാർക്കേണ്ടി നീ വരും. അങ്ങനെ ഒരു അവസ്ഥ കണ്ടു നിൽക്കാൻ പറ്റുമോ? പറ്റുമോ മനുഷ്യന്മാരെ? അങ്ങനെ ഒരു അവസ്ഥ കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റുമോ? മക്കളോട് സ്നേഹമുള്ള ഒരു വാപ്പക്ക് പറ്റുമോ? ഭർത്താവിനോട് സ്നേഹമുള്ള ഒരു ഭാര്യക്ക് പറ്റുമോ? ഭാര്യയോട് സ്നേഹമുള്ള ഒരു ഭർത്താവിന് പറ്റുമോ? അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യണം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജോലി. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ പറയൂ. അങ്ങനെ ഒരവസ്ഥ നരകത്തിന്റെ മുമ്പിൽ, അത് നമുക്കിപ്പോഴും അതിന്റെ ഗൗരവം വരാത്ത നരകം എന്താണെന്ന് നമുക്കറിയാത്തോണ്ട്. ആ ഒരു ബോധം നമുക്ക് വരാത്തത് എന്തുകൊണ്ട? നരകത്തെ കുറിച്ച് നമുക്ക് പേടിയില്ല. നരകോ
അത് വളർന്നു വരുന്ന ഉസ്താദ് വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയണല്ലേ, പൈസ പിരിക്കാൻ വേണ്ടി, താലിമാല അഴിച്ചൂരാൻ വേണ്ടി, പെണ്ണുങ്ങളെ കൈ കിടന്ന വളവൂരാൻ പള്ളിക്കര ഊരാരും വളർന്നു പറയുന്ന ഉസ്താദും വെറുതെ പറയണല്ലേ. നരകം എന്ന് പറയുന്ന ഒന്നുണ്ടോ? പുതിയ ലോകം, പുതിയ കാലം, നിരീശ്വരവാദത്തിന്റെ, പദാർത്ഥവാദത്തിന്റെ, സന്ദേഹവാദത്തിന്റെ എന്ന് വേണ്ട സകലമായ അരകുലാദി വാദത്തിന്റെയും ഇടയിൽ നമ്മുടെ ഇടയിൽ നരകമല്ല അങ്ങനെ ഒന്നുണ്ടോ? എന്റെ പൊന്നു മനുഷ്യന്മാരെ, നരകത്തെ കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ടാണ് നരകാരെങ്കിലും പറഞ്ഞു എന്താ നരക? അത് പറയാനിരിക്കുന്ന സമയത്ത് അതിന്റെ ചെറിയ വിവരണം അള്ളാഹു പറഞ്ഞത്. ഇതാരാ പറയുന്ന? അഹമ്മദ് കബീർ വാക്കവിയല്ല. ഇതേതെങ്കിലും എൻസൈക്ലോപീഡിയ ഓഫ് ബ്രിട്ടീഷ് ലൈബ്രറിയുടെ 7 ഭാഗത്തിരിക്കുന്ന എൻസൈക്ലോപീഡിയ ഓഫ് ബ്രിട്ടാനിക്കയുടെ 16 വാല്യത്തിൽ ആരെങ്കിലും എഴുതി വെച്ചതല്ല. ഇത് പറയുന്നതാരാ? ലോകത്തിന്റെ നമ്മുടെ സിട്ടാവായ അള്ളാഹുവ. നരകത്തെ കുറിച്ചല്ല, ആ നരകത്തിന്റെ ഒരു തീപ്പൊരി, നരകത്തിന്റെ കോടാനുകോടി തീപ്പൊരികൾ ആളിക്കത്തുന്ന നരകത്തിന്റെ ഒരേ ഒരു തീപ്പൊരി. നമ്മൾ ഈ വിറകിന്റെ കമ്പ് ഇങ്ങനെ എടുക്കുമ്പോ അത് നൽകുമ്പോ തീപ്പൊരി ഇങ്ങനെ ചെതറും. അപ്പൊ അതിൽ നിന്ന് താരതമ്യേന ചെറിയ ഒരു തീപ്പൊരി. ആ തീപ്പൊരിയുടെ അവസ്ഥ എന്താണെന്നറിയോ? അതറിയണമെങ്കിൽ അല്ലാഹു പറയാണ് ഇതൊന്നും എന്റെ വകയല്ല. ഖുർആൻ, ഇന്നലെ ഇവിടെ ഖുർആൻ വിരുന്ന് നടന്നില്ലേ? ആ വിരുന്നിൽ പറഞ്ഞ ഖുർആൻ ഇന്നലെ ഓതി ആയത്തൊക്കെ ഇത് തന്നെയായിരിക്കും. പക്ഷെ നമുക്ക് കേട്ടിട്ട് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ആ നരകത്തിൽ പറയുന്ന ഒരേ ഒരു തീപ്പൊരിയടാറിന് ആ നരകത്തിന്റെ ഒരേ ഒരു തീപ്പൊരിയുടെ വലിപ്പം എന്തെന്നറിയോ? കൽക്കസരിയ ഒരു തീപ്പൊരിക്ക് ഈ കാണുന്ന ഈ മദ്രസ കെട്ടിടത്തെക്കാൾ, ഒരു ബഹുനില കെട്ടിടത്തെക്കാൾ വലിപ്പമുണ്ട് ഒരേ ഒരു തീപ്പൊരിക്ക്. ആ തീപ്പൊരി വന്നെങ്ങാനും ഒരു നരകവാസിയുടെ ശരീരത്തിൽ വീണാൽ ആ ശരീരത്തിന്റെ മാംസം മുഴുവൻ എന്ത് ചാരമായി അതവന്റെ ശരീരത്തിൽ കൊഴുപ്പായി താഴോട്ടൊഴിക്കുമത്രേ. പള്ളിക്കലയും പാലിപ്പള്ളിയിലെയും അറബിക്ക റെസ്റ്റോറന്റിന് പോയാല് ഒരു കോടിയെ ഇട്ടിട്ട് ശവർമ്മ കോടി ഇങ്ങനെ കറങ്ങുമ്പോ അതിന്റെ ശരീരത്തിലേക്ക് ഒരു തീനാളം ഇങ്ങനെ അടിക്കുന്ന നേരത്ത് തുരിയുരുകിയിട്ട് ആ കോടിയുടെ മാംസം വെന്തുരുകിയിട്ട് ഒരു മഞ്ഞ ദ്രാവകം താഴോട്ട് ഇങ്ങനെ ഇട്ടിയിട്ട് ശവർമ്മ കോടിയിൽ കറങ്ങുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ ആ നരകവാസിയുടെ ശരീരം ആ തീപ്പൊരിയുടെ വലിപ്പം കൊണ്ട് അത് മുഴുവനും ഉരുകി താടോട്ടൊടുകേ അവരുടെ ആമാശയം മുഴുവന് കറുത്ത് കരിവാളിച്ച് താടോട്ടൊടുകുമണ്ടോ? അങ്ങനെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾ മുഴുവനും ശരീരത്തിന്റെ ഈ വേദനയിൽ കിടന്ന് പൊടയുമ്പോ തീനാളങ്ങൾ തങ്ങളുടെ ശരീരത്തിന്റെ കുടലുകൾ കരിക്കുമ്പോ ആ നരകവാസി വിചാരിക്കും അല്ലാഹുവേ ഒരൽപ്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ടവര് മുകളിലോട്ട് നോക്കുമ്പോ ഒരു മഴയ്ക്ക് വേണ്ടി തേടുമ്പോ അതാ ഉപരിഭാഗത്ത് കാർമേഘങ്ങൾ ഇങ്ങനെ കരിമേഘക്കേറ്റങ്ങൾ ഉരുണ്ടുകൂടുക അതും മഴയാണ് മഴ വന്നിട്ട് ഞങ്ങളുടെ ശരീരത്തിന്റെ ഈ തീ കെടുമറ്റുമെന്നവരെ നിലവിളിക്കുമ്പോ ആ വരുന്ന മഴയെന്നറിയോ? അടീമെന്ന് പറയുന്ന തിളച്ചു മറിയുന്ന ചീഞ്ചനമാണ് മുകളിൽ നിന്ന് താഴേക്ക് വരിക. ഒരാൾക്ക് ദാഹമുണ്ടെങ്കിൽ ആ വെള്ളം വീഴേണ്ടത് അവന്റെ വായിലേക്കല്ലേ? ഈ വെള്ളം വന്ന് മഴ പെയ്തു വന്ന് വീടുന്നത് യുസബ്ബുമിന് ഫൗക്കി റൂസിഹിം അവരുടെ തലയുടെ മുകളിലേക്കാണ് ഈ ചീഞ്ചനം വന്ന് വീടുക. ആ ചീഞ്ചനം വന്ന് വീണവരുടെ ശരീരം രണ്ടായി പിളന്ന് അവരവിടെ നിന്ന് ഉള്ളിലേക്ക് വീണ്ടും തീനാണങ്ങളെ ശരീരത്തെ കാഞ്ഞു പിടിക്കുമ്പോ അറിയാതെ തീ പിടിച്ചൊരു മനുഷ്യൻ വെപ്രാളത്തോടെ ഓടുന്നത് പോലെ അവരൊരൽപ്പം വെള്ളം അന്വേഷിച്ച് നരകത്തിന്റെ മറുഭാഗത്തേക്ക് നോക്കുമ്പോ അതാ മറുഭാഗത്തൊരു ജലാശയം കാണുന്നോ? അതൊരു ജലമാണെന്ന് കരുതി നരകവാസികൾ ആളിക്കത്തുന്ന ശരീരത്തിലൂടെ നരകത്തിൽ നിന്ന് ഓട്ടമാണ് ജലാശയത്തിലേക്ക്. അവിടെ ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് അത് തണുത്ത ജലാശയമല്ല, ഈ
നേരത്തെ പറഞ്ഞ ഹമീമെന്ന ചീഞ്ചരം പെയ്തിട്ട് നമ്മുടെ കെട്ടി ഒരു ജലാശയമായടാ. ആ ഹമീം അവിടെ കിടന്ന് തിളച്ചിങ്ങനെ പൊന്തുകയാ. അടുത്തോട്ടെത്തുമ്പോ മുഖം മുഴുവനും ഉരുകയൊലിച്ചു. ഇതിനേക്കാൾ വേറെ നരകത്തിന്റെ തീയാന്ന് കരുതി നരവാസികൾ അവിടെ നിന്ന് തിരിച്ചു. ആ ഓട്ടത്തിന്റെ ഇടയില് പാതിവടിയിലെ വരി ചിന്തിക്കും, അല്ലാഹുവേ ഇനി ആവിലി ജീവിച്ചുമ്പോ കുറച്ച് വെള്ളം ചൂടോടെ ഇരുന്നാലും ഒരല്പനേരം കഴിഞ്ഞാൽ ആ വെള്ളം തണുക്കില്ലേ? ഇത്രയും നേരം ഓടി വന്ന സമയപരിധിക്കുള്ളില് ആ വെള്ളം തണുത്തിട്ടുണ്ടാകുമെന്ന് കരുതി അവരെന്ന് വീണ്ടും തിരിച്ച് ഹമീമിനെ കൂടും. അവിടെ ചെന്നുമ്പോ ഹമീമ് തണുത്തിട്ടില്ല. എങ്ങനെയാ തണുക്കുക? ഹമീമ് ശ്രദ്ധിച്ചപ്പോ തന്നെ തിളച്ചു മറിഞ്ഞ പ്രകൃതത്തോടെയാണ് അതിനെ ശ്രദ്ധിച്ചത് തന്നെ. അതുകൊണ്ടത് ജീവിതത്തിൽ തണുക്കുകയില്ല. അവരവിടെ നിന്ന് വീണ്ടും നിരാശയോടെ തിരിച്ച് നരകത്തിലേക്ക് വരും. പാതിവഴിയിൽ വരുമ്പോ വീണ്ടും വിചാരം വരും, ഇനിയൊന്ന് തണുത്തുനിന്ന് നോക്കിയാലോ. അവരവിടേക്ക് വീണ്ടും തിരിച്ചോടും. ഇതെന്ന് കബീർ വാക്കര് പ്രസംഗത്തിന്റെ ഗരിമയ്ക്ക് വേണ്ടി പദപ്രയോഗം നടത്തുന്നതല്ല. ഇത് കഥയല്ല, മിത്തല്ല, ഐതിഹ്യമല്ല. ഇത് പഠിച്ചവന്റെ ഖുർആൻ പറഞ്ഞതാണ്. സൂറത്ത് റഹ്മാൻ ആയത്ത് ഓതിയിട്ടില്ലേ? ഇന്നലെ ഖുർആനിൽ നിന്ന് ഇത് ഓതിയിട്ടുണ്ടാവാൻ സാധ്യതയില്ലാതിരിക്കാൻ സാധ്യതയില്ല. കാരണം പാരായണ ശൈലിയുടെ അത്യനവത്യമായ സ്വരരാഗ സുതയുടെ പദാനുപദം കൂട്ടിച്ചേർത്ത വിശുദ്ധ ഖുർആനിലെ മനോഹരമായ ഒരു അധ്യായമാണത്. ആ സൂറത്ത് റഹ്മാനില് നിങ്ങൾ കേട്ടിട്ടില്ലേ, ഓതിയിട്ടില്ലേ ആയത്തോതിയില്ലേ? ആ ആയത്തിന്റെ അർത്ഥം ഇങ്ങനെയാണുമ്മ നരകവാസികൾ ഓടി ഓടി മടുത്തു പോകും. അവർ ഈ ഓട്ടത്തിന്റെ ഇടയിലോ അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ പറയൂ സഹോദരാ. ഇതിന്റെ മുന്നിൽ ഒരു ഗിമ്മിക്കും കടിയില്ല. ഒരു പണം കൊണ്ട് സ്വാധീനം കൊണ്ട് ഈ അവസ്ഥ മാറില്ല. ഒരു എം എൽ എ വിളിച്ചു പറഞ്ഞാലേ നരകത്തിന്റെ തീ കുറയില്ല. ഒരു മന്ത്രിമാരുടെ ശുപാർശ കത്ത് സ്വീകരിക്കില്ല. ഒരു പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഇടപെടാൻ കഴിയില്ല. കാരണം ഇത് രാജാക്കന്മാരുടെ രാജാവായ മാലിക്കുൽ മുലൂക്കായ ഒരു സ്വാധീനത്തിനും വഴങ്ങാത്ത ഒരു രക്ഷിതാവ് ലോകത്തിനുണ്ട്. അല്ലാഹു അസീസുനും തുന്തുകാ, അല്ലാഹു മുഖം നോക്കാതെ ശിക്ഷണ നടപടി എടുക്കുന്നവനാ. തുന്തുകാമെന്ന് പറഞ്ഞാൽ ഒരാളുടെ മുഖം നോക്കില്ല, തറവാട് നോക്കില്ല, പദവി നോക്കില്ല. അവൻ ഹാഫിളാണോ, അവൻ ഹാലിമാണോ, അവൻ വാക്കവിയാണോ, അവൻ കാസിമിയാണോ, അവൻ എത്ര വലിയവനാണെങ്കിലും പടച്ചറബും മുഖം നോക്കുകയില്ല. അത്രയ്ക്ക് ശിക്ഷിക്കാവ ശിക്ഷിക്കാൻ അധികാരമുള്ള അവന്റെ കോടതിയിലാണ് ഇത് നടക്കുന്നത്. ഈ നരകത്തിന്റെ ഇടയിലൂടെ ഓടുമ്പോ അവർ ഇളിച്ചോണ്ടോടുമെന്ന ഖുർആൻ പറഞ്ഞത് ശരിയല്ല. അവർ ഇളിച്ചുകൊണ്ടോടുമെന്ന പറഞ്ഞത് നരകവാസികൾ ഇളിക്കുന്നത് എങ്ങനെയെന്നറിയോ? അവരിളിക്കുന്ന നേരത്തും മേൽ ചുണ്ടു വളഞ്ഞിട്ടവരുടെ നെറ്റിയുടെ ഭാഗത്തും കീഴ് ചുണ്ടു വളഞ്ഞിട്ടവരുടെ പൊക്കിളിന്റെ ഭാഗത്തും എത്തിയിട്ട് ആര് കണ്ടാലും പേടി ചോടിമാറുന്ന ഭയാനകരമായ അവസ്ഥയില് അവര് പേടിച്ചിട്ടാണ് ഓടുന്നതെന്ന് വിശുദ്ധ ഖുർആൻ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ ഒരു പരലോകം വരാനുണ്ട്. അമ്മാമനൂതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉമുഖറഹു കിതാബിയ ഇന്നീ ലനന്തു അജി മുലാഖിന ഹിസാബിയ. നാളെ പരലോകത്ത് ചില
അച്ഛന്റെ ആളുകളുടെ വലത് കൈയിലേക്ക് ഗ്രന്ഥം കൊടുക്കുന്നു. ആ വലത് കൈയിലേക്ക് എത്തുന്ന മുത്തക്കീങ്ങൾ അവരാ ഗ്രന്ഥം നോക്കിയിട്ട് പറയും, പടച്ചവനെ ആ ഗ്രന്ഥം കയ്യിലോട്ട് കിട്ടുമ്പോ പറയും, ജീവിതത്തിൽ ചെയ്ത ഒരു കാര്യം പോലും രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ റബ്ബേ, ഞാൻ ചെയ്തതെല്ലാം അതിനകത്തുണ്ട്. ആരാ എഴുതിയത്? ആരാ എഴുതിയത്? ഇത് എത്തലക്കൽ മുത്തലത്തിയാണ്. ആ നിന്റെ ഇരു ചുമലുകളിൽ ലെപ്പ്രതിജ്ഞ നേടിയ കൈതെന്നാണ് കായിതെന്നല്ല കൈത്. ലെപ്പ്രതിജ്ഞ നേടിയ രണ്ട് മലക്കുകൾ ഇരിക്കുന്നുണ്ട്, ഇളക്കി മാറ്റാണ് സാധ്യമല്ല. തിയേറ്ററിൽ പോകുമ്പോ ചെറുപ്പക്കാരാ രണ്ടര മണിക്കൂർ സുനിക മനസ്സിൽ കാണുമ്പോ റക്കീബിനെയും അക്കീദിനെയും ടിക്കറ്റുകാരന്റെ കയ്യിൽ കൊടുത്തിട്ട് സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുമ്പെടുത്ത് തോളി വെക്കാന്ന് പറഞ്ഞാലേ കടിയില്ല. കൈതന്നവര് ലെപ്പ്രതിജ്ഞ നേടിയവരാണ്, ഇളക്കി മാറ്റാൻ കഴിയുകയേ ഇല്ല. അവര് രേഖപ്പെടുത്താതെ ഒരു വാക്ക് നിനക്ക് മുടിയാൻ സാധ്യമല്ല. ആ ഗ്രന്ഥമാണ് അള്ളാഹു കയ്യിൽ തരിക. പടച്ചോനെ ഒരു ചെറുതുപോലും വിട്ടിട്ടില്ലല്ലോ റബ്ബേ, ഒരു ചെറുതുപോലും എൻ വിട്ട് കളഞ്ഞിട്ടില്ലല്ലോ റബ്ബേ എന്ന് പറയുന്ന ആ ഗ്രന്ഥം ആ സമയത്ത് അവര് പറയും, അള്ളാഹുവേ എനിക്ക് ദുനിയാവില് ജീവിച്ചപ്പോഴേ അറിയാം ഇങ്ങനെ ഒരു വിചാരണയുടെ ദിവസം വരുമെന്ന്, ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പൈസ വാങ്ങിക്കാതിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ലോട്ടറി എടുക്കാതിരുന്നത്, എനിക്കിത് കഴിയാത്തത് കൊണ്ടല്ല, മധ്യ കച്ചവടം എനിക്ക് നടത്താൻ അറിയാത്തത് കൊണ്ടല്ല, അതിന് ലാഭം കൂടുതലുണ്ടെന്ന് അറിയാത്തത് കൊണ്ടല്ല, രാപകന അധ്വാനിക്കണ്ട, ലോട്ടറി എടുത്തിട്ട് കച്ചത്തിൽ വെച്ചാല് ഒരു ദിവസം മടിച്ചാൽ എല്ലാം കൊണ്ടൊരു നിമിഷം കൊണ്ട് കോടീശ്വരനാകാമെന്ന് എനിക്ക് അറിയാത്തത് കൊണ്ടല്ല. പിന്നെ നാളെ ഇതുപോലൊരു അവസ്ഥ വരുമെന്നും അങ്ങനെ സഹായിക്കാൻ ഒരു കൂട്ടുകാരനോ ഒരു കൂട്ടുകാരിയോ എന്റെ ഭാര്യ മക്കൾ പോലും എനിക്കുണ്ടാവില്ല. പറയേണ്ട വരുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഹറാമിൽ നിന്ന് മാറി നിന്നത്, എന്നെയും എന്റെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തിരക്ഷിച്ചത് എന്ന് അവര് മറുപടി പറയുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹാഖ. ഞാൻ പറഞ്ഞ മനസ്സിലാവണ്ട അല്ലേ, നമ്മൾ ഈ ചൂടിനിരുന്ന് കൊറേ സമയം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ മത്തിന് മാത്രമാണ് ചിറകില്ലാത്ത, നല്ല ചൂട് ഒരു ഒരു ഇന്നലെ മഴ പെയ്ത. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഒരു ബോധം ഉണ്ടായിട്ട് തോന്നുന്നല്ലോ അടുത്തോനെ, ഒന്ന് ആമീൻ പറയും മനുഷ്യന്മാരെ. ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്നോന്നുമല്ല, അള്ളാഹു നമ്മളെ ഇരുകൂട്ടരെയും രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ പറയാതെ മെടുക്കുന്ന ഇങ്ങനെ നിന്നാല് പടച്ചോന്റെ കാര്യം ഉണ്ടെങ്കിലല്ലേ ഇത് ചെയ്യാൻ പറ്റൂ. ഞാൻ ലോട്ടറി എടുക്കാതിരുന്ന് എനിക്കൊരു നിമിഷം കൊണ്ട് കോടീശ്വരനാകുന്ന അറിയാത്തത് കൊണ്ടല്ല. ഈ ലോട്ടറിയുടെ പൈസ എന്റെ ഭാര്യക്കും മക്കളും ഞാൻ കൊടുത്താൽ പടച്ചോന്റെ മുമ്പിൽ സമാധാനം പറയണമെന്ന് എനിക്ക് അന്നേ അറിയാവുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അല്ലാതെ ഞാൻ മണ്ടനായിട്ടല്ല. കൂട്ടുകാർ പറയും എടുക്കണ മണ്ടൻ, ഈ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കേണ്ട കാര്യം എന്താ? ലോട്ടറി പോലെ, പലിശ പോലെ, കള്ള് കച്ചവടം പോലെ, അത് ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ എനിക്ക് നാളെ നരകത്തെ പേടിയ. അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാക്ക്. ആ നരകത്ത്
സന്തീർണകാക്കുന്ന ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. ഗ്രന്ഥം കൊടുക്കുമ്പോ അവരെ ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അതിൽ കാണുമ്പോ പരിഭ്രാന്തിയോടെ വിളിക്കും അല്ലാഹുവേ, ഒരു പുരുഷായുസ് കൊണ്ട് ഞാൻ സമ്പാദിച്ചു വെച്ച എന്റെ സമ്പത്ത് പോയല്ലോ റബ്ബേ, എന്റെ അധികാരം നഷ്ടപ്പെട്ടല്ലോ റബ്ബേ, ആരെവിടെ എന്ന് ഞാൻ വിളിച്ചാൽ അടിയൻ എന്ന് പറഞ്ഞു ചാരിച്ച എന്റെ അനുയായികൾ എവിടെ, എനിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചവരെവിടെ, എനിക്ക് വേണ്ടി വഴിയൊരുക്കിയവരെവിടെ, എനിക്ക് വേണ്ടി തോരണം കെട്ടിയവരെവിടെ, എനിക്ക് വേണ്ടി മറ്റൊരുത്തന്റെ കരുത്തിന് പിച്ചാത്തി കുരു കയച്ചി എന്റെ അനുയായികൾ എവിടെ, എനിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചവരെവിടെ, എന്റെ അധികാരം നഷ്ടപ്പെട്ടല്ലോ അല്ലാ എന്നവരെ നിരാശയോടെ നിലവിളിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് വിശദീകരിക്കാൻ സമയമില്ല. വിശുദ്ധ ഖുർആൻ അടിക്കടി നമ്മളെ ഈ നരകത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തിയത് ആദ്യം എന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ. ബൈത്തുൽ മുഖദ്ദസിന്റെ രാജാവായിരുന്നു മഹാനായ നൂറുദ്ദീൻ മുഹമ്മദ് സംഗി റളിയല്ലാഹു അൻഹു. അള്ളാഹനെ പേടിയുള്ള പടച്ചോനെ പേടിയുള്ള ഒരു ഭരണാധികാരിയാ. എന്നാലും ഒരു രാജാവായിരിക്കും ഒരു ഭരണാധികാരിയാകുന്ന ചില വിഷയങ്ങൾ ഉണ്ടാവും. രാജാവിന് അള്ളാഹനെ പേടിയില്ലാത്ത രാജാവൊന്നുമല്ല, പേടിയുണ്ട്. പക്ഷേ ഒരു ദിവസം ഇബ്നു ബസീർ റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിലെ പ്രസിദ്ധനായ ഇമാമാണ്, മഹാനായ ഇമാം നൂറുദ്ദീൻ സംഗിയുടെ ഗവൺമെന്റിന്റെ ഒരു ഔദ്യോഗികമായ ആഘോഷം. ഇപ്പൊ എൽ ഡി എഫ് സർക്കാർ രണ്ടാം വാർഷികമൊക്കെ ആഘോഷിക്കും, മൂന്നാം വാർഷികം ആഘോഷിക്കും. അതിപ്പോ യു ഡി എഫ് ആഘോഷിക്കും, ഇമ്മ എൽ ഡി എഫും ഇമ്മ യു ഡി എഫും ഏതാണെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷിക്കും. ഒരു ഗവൺമെന്റ് അവരുടെ ഭരണ നേട്ടങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി ആഘോഷങ്ങൾ നടത്തും. അതേപോലെ അക്കാലത്ത് അദ്ദേഹത്തിന്റെ ഭരണ പ്രദേശത്ത് ഒരു ആഘോഷം നടന്നു, ഗവൺമെന്റിന്റെ ആഘോഷം. ആഘോഷം നടന്നപ്പോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചു ചേർന്ന മേളന വേദിയിൽ നൃത്തം ചെയ്യുകയും അവരെ ലഹരി പദാർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. മഹാനായ ഇമാം നൂറുദ്ദീൻ സംഗി ഭരണാധികാരി ഒരു വലിയ സിംഹാസനം വെച്ചിട്ടതിന്റെ നടുവിലിരിക്കുമ്പോ ആഘോഷത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി ആണും പെണ്ണും ആടിത്തുമറുക്കുകയും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്ത ഇമാം നൂറുദ്ദീൻ സംഗി വിശാലമായ സിംഹാസനത്തിൽ ഇരിക്കുന്നതിന് കാണുമ്പോ അതുവഴി ഇമാം ബസീർ ഇമാം ബബൂ ബസീർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ആ പണ്ഡിത വരേണ്ടൻ ആ കാഴ്ച കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. നേരെ പോയിട്ട് അനുയായികളാ ചുറ്റപ്പെട്ട് നടക്കുന്ന ആഘോഷവേദിയിൽ അലങ്കരമാക്കപ്പെട്ട കസേരയിലെ ഞെളിഞ്ഞിരിക്കുന്ന ഇമാം നൂറുദ്ദീൻ സംഗീയുടെ മുമ്പിൽ പോയി പാരമ്പരകളെ ധൈര്യത്തോടെ പറഞ്ഞു, മോനെ മഹാനായ ഇമാം ഇബ്നു ബസീർ നാലുവരെ കവിത പാടി. ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ്, അവര് വലിയ കവികളാണ്. അനുയായികൾ പതിനായിരക്കണക്കിന് അനുയായികളെ നടുവിൽ ഉയർത്തപ്പെട്ട അലങ്കൃതമായ കമനീയമായ സിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാവിന്റെ നേരെ ആടിത്തുമറുക്കുന്ന ആഘോഷ നടുവിൽ ധരണി ചൊല്ലിയിട്ട് ഇമാം ഇബ്നു ബസീർ ചോദിച്ചു, ഓ മനുഷ്യ ഈ ദുനിയാവിന്റെ കാഴ്ച കണ്ട് വഞ്ചിക്കപ്പെട്ടവനെ, അയ്യുഹൽ മഗറൂറു, ഓ വഞ്ചിക്കപ്പെട്ടവനെ, ആളും മർത്തവും ദുനിയാവും കണ്ടപ്പോ അല്ലാതെ മറന്നവനെ,
സൂക്ഷിച്ചുകൊള്ളൂ, നിന്റെ ശരീരത്തെ നീ സൂക്ഷിച്ചുകൊള്ളൂ. എപ്പോഴെന്നറിയോ? ഈ കാണുന്ന ആകാശം മുഴുവനം തകർത്ത തരിപ്പണമായി, ചന്ദ്രഗോളങ്ങൾ പൊട്ടിപ്പിളന്ന് താഴോട്ട് വീട്, തരുവിരാ തരുലതാദികളും ഇടിയടഞ്ഞ് ഈ ആകാശവും അമ്പരവും പൊട്ടിത്തകർന്ന് തരിപ്പണമായി. അല്ലാഹുവിന്റെ ഖിയാമത്ത് നാളിൽ നിന്നെ ഹാജരാക്കുന്ന ഒരു ദിവസമില്ലയോ? അന്ന് അന്ന് നൂറുദ്ദീനെ ഓത്തുകൊള്ളുക, പരലോക നാളിൽ നിന്നെ വിളിക്കേണ്ടത് നൂറുദ്ദീൻ എന്നല്ലേ നിന്റെ പേര്? രാജാവേ, നൂറുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിന്റെ പ്രകാശം എന്നല്ലേ? നൂറുദ്ദീനെ ദീനിന്റെ പ്രകാശമേ എന്ന് വിളിക്കപ്പെടുമ്പോ മുഖത്തൊരു തുള്ളി പ്രകാശമില്ലാതെ കറുത്ത് കരുവാളിച്ച റബ്ബിന് മുമ്പിൽ നിന്നെ ഹാജരാക്കപ്പെടുന്ന ദിവസത്തെ ഓർത്തോ നൂറുദ്ദീനെ. ഭരണാധികാരിയോടാണ് പറയുന്നത്, മദ്യം കുടിക്കുന്നത് ഹറാമാണെന്ന് നീ ലോകത്തോട് പറഞ്ഞു കൊടുക്കുകയും നിന്റെ കാൽച്ചുവട്ടിലിടുന്ന കന്യാകൾ മദ്യം കുടിക്കുമ്പോ ഒന്നും കാണാൻ കണ്ണടച്ചു നിൽക്കാണോ ഭരണാധികാരി? അള്ളാഹ് പിടിച്ചോ, മഹിസയെ പിടിച്ചോ, നരകത്തെ പിടിച്ചോ പറഞ്ഞപ്പോ ഇത് കേൾക്കേണ്ടതാമസം ആധുനിക ലോകം പോലെയല്ല. കൈ ചോദിച്ചവന്റെ കയ്യിൽ വിലങ്ങണിയിച്ചിട്ട് കാരാഗ്രഹത്തിന്റെ ഇരുണ്ട ഇരുളകളിലേക്ക് തല്ലി വീടുന്ന ഭരണാധികാരിയെ വിമർശിക്കുന്നവന്റെ നാവ് വെട്ടിക്കളയുന്ന ആധുനിക ലോകമല്ല. ഇതെന്നെ കേട്ടപ്പോ ഇമാം നൂറുദ്ദീനു സങ്കീർണ സിംഹാസനത്തിൽ നിന്ന് പിടഞ്ഞ ദേഹം താഴോട്ട് വീണുപോയി. ഇത് കേട്ട രാജാവ് ബോധം കെട്ട് താഴെ വീണു. നമ്മുടെ എവിടെയാണല്ലോ അപ്പോഴേ പോലീസുകാര് കയ്യാമം വെച്ച് ജയിലിൽ കൊണ്ടുപോകും. ഇത് മരകത്തെത്തിട്ട് നിന്റെ നെഫ്സിനെ സൂക്ഷിച്ചോ, പേടിച്ച് താഴെ വീണ കരഞ്ഞു ഇമാം നൂറുദ്ദീനു സെന്തി റളിയല്ലാഹു തആല. ആദ്യം നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് സൂക്ഷിച്ചു. വിശാലമായ വിഷയം ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. അള്ളാഹു നമുക്ക് ആ ബോധം തരട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു നമുക്ക് ആ ബോധം തരട്ടെ. ഹറാമിൽ നിന്ന് ആദ്യം നമ്മളെ നമ്മൾ സൂക്ഷിക്കണം. കു അങ്കുസക്കും, നരകത്തെ കുറിച്ചൊരു പേടി ഉണ്ടാവണം. എങ്ങനെ ഈ സമ്പാദിക്കുക, ഏതും ദഹിക്കുക, അത് പച്ചയ പണിയല്ല. സൗരമാർക്ക് മനസ്സിലായി പറയുന്നു, മനസ്സിലായില്ല. അവര് റീലും നോക്കിയിട്ട് ഇങ്ങനെ കിടന്ന് ഉറക്കുന്നു. സർവ പെണ്ണുങ്ങൾ റീലിലാണ്. അവരോട് നിങ്ങൾ പറയണം, എനിക്കെന്റെ ശരീരത്തിന് വെളുപ്പില്ലാഞ്ഞിട്ടല്ല, ഞാനൊന്ന് അണിഞ്ഞൊരുങ്ങിയിട്ട് ടിക്ടോക്കിന് വന്നാലും ഫോളോവേഴ്സ് കിട്ടാത്തത് കൊണ്ടല്ല. ഒരാളും ഫോളോ ചെയ്യാത്ത ഒരു കാലത്ത് എന്റെ റബ്ബിനെ പേടിച്ചിട്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. എനിക്കിത് ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ലെന്ന് പറയാ പെണ്ണിന് കിടയണം. എന്നെ നഫ്സിനെ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം. അതുകൊണ്ടാണ് മദീനയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മദീന, ഹബീബിന്റെ മദീന. അല്ലാഹു നമ്മളെ മദീനയിൽ എത്തിക്കട്ടെ, അല്ലാഹു നമ്മളെ മദീനത്തെത്തിക്കട്ടെ. ആ ഹബീബിന്റെ മദീനയിൽ പട്ടാക്കന്മാര് രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോ ഒട്ടകത്തെ തെളിച്ചു നടക്കുന്ന ഒരു വടിയുണ്ട്. ആ പട്ടാക്കന്മാർക്ക് യാത്രയിൽ ഉപയോഗിക്കാനുള്ള ഭക്ഷണവും പൊതിഞ്ഞ് അത് കൊടുത്ത് ഒട്ടക പുറത്തേക്ക് ഇവര് കച്ചവടത്തിനിറങ്ങുമ്പോ ഒട്ടകത്തെ തെളിക്കുന്ന വടിയെടുത്ത് കയ്യിൽ വെച്ചിട്ട് ആ മദീനയിലെ ചട്ടക്കുടിയിലാണ് ഇവരെ താമസിച്ചത്. 8 മുഴം നീളമുള്ള 10 മുഴം
പുറം വീതിയുള്ള ആകാശത്തും മഴ പെയ്താലും മഴവെള്ളം ഒലിച്ചിറങ്ങുന്ന കൂരയില് ഓലക്കൂരയില് ഭർത്താവിന്റെ കൂടെ കിടന്നിട്ട് നല്ല തട്ടിന് വീട്ടിലില്ല കിടക്കാനൊരു കട്ടിലില്ല, മൂന്നു നേരം കഴിക്കാൻ ഭക്ഷണമില്ല, പട്ടിണി കൊണ്ട് കമന്ന് കിടന്നുറങ്ങിയ രാത്രികളുണ്ട്. എന്നിട്ടും ആ ഭർത്താക്കന്മാരെ കച്ചവടത്തിന് വേണ്ടി കൊട്ടക പുറത്തു കയറുമ്പോ ഒട്ടകത്തെ തെളിക്കുന്ന വടികയിൽ വെച്ചിട്ട് യാത്ര ഇറങ്ങുന്ന ഭർത്താവിനോട് നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഉമ്മ കൊടുത്ത് യാത്രയാക്കല് മാത്രമല്ല, അതൊക്കെ വേണം ഭർത്താവ് യാത്രയാകുമ്പോ അതൊക്കെ ചെയ്യണം. പക്ഷേ ആ ഭർത്താവിനോട് പറയും ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിച്ചിട്ട്, ഭർത്താവേ ഒരു കാര്യം നിങ്ങളോട് കച്ചവടത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് പറയട്ടെയോ. എന്തടി പെണ്ണേ പറയുമോള്? ആ പെണ്ണ് പറയും മദീനയിലെ ചെട്ടക്കൂരയിലും മുഴങ്ങി കേട്ട പെണ്ണിന്റെ ശബ്ദമാണിത്. ഏ ഭർത്താവേ എത്ര വേണമെങ്കിലും നിങ്ങൾ പട്ടിണി കിടന്നോളോ, ഞാനും എന്റെ മക്കളും പട്ടിണി കിടക്കാൻ മടിയില്ല, ഭക്ഷണമില്ലെങ്കിൽ ഞങ്ങൾ ഈ തപ്പനമരത്തിന്റെ ഓലയിൽ കമഴ്ന്ന് കിടന്നോളോ, പട്ടിണി എത്രയും ഞങ്ങൾ സഹിക്കും. പക്ഷേ നരകത്തിന്റെ കത്തിക്കാളുന്ന തീ സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, എന്നും എന്നും മക്കൾ നരകത്തിൽ കത്തി എരിയുന്നത് കാണാൻ എനിക്ക് കഴിയില്ല ഭർത്താവേ. എത്ര പട്ടിണി വരുമ്പോ എന്റെ മക്കളെ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്ത് എന്റെ ഉമിനീരമല്ല നാവിലേക്ക് വെച്ചിട്ട് തിരി ഞാൻ വളർത്തിക്കോളാം, അയൽപക്കത്ത് പോയി ഞാൻ പാത്രം കഴുകി വേണമെങ്കിൽ എന്റെ മക്കളെ വളർത്താം, എനിക്കിത് പ്രശ്നമല്ല. പക്ഷേ എന്റെ പൊന്നുമക്കൾ നാളെ നരകത്തിൽ കരിയുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണേ, ഹറാമായ സമ്പാദ്യതയും സൂക്ഷിക്കണേ. നിങ്ങളെ കച്ചവടത്തിന് പോകുമ്പോ കള്ള കച്ചവടം ചെയ്യരുത്, കരിച്ചന്ന നടത്തരുത്, വാങ്ങാൻ വരുന്നവനെ പട്ടിക്കരുത്. ഒരാളെ പട്ടിച്ച ഒരു കാരക്കക്കുരു വൈകുന്നേരം വരുമ്പോ വീട്ടിലേക്ക് കൊണ്ടുവരരുത്, അതെനിക്കും എന്റെ മക്കൾക്കും വേണ്ട എന്ന് കച്ചവടത്തിന് ഇറങ്ങി പോകുന്ന ഭർത്താവിനോട് നരകത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന മദീനത്തെ പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങളാണ് അൻസാറുൽ മദീന. അങ്ങനെ ആവണം. തലമറക്കല് മാത്രമല്ല ഇസ്ലാം, പറതയിടലോ മാത്രമല്ല ഇസ്ലാം. അല്ലാഹനെ പേടിച്ച് ഒരാളെ ചൂഷണം ചെയ്യാത്ത പൈസ ഉപയോഗിക്കലാണ് ഇസ്ലാം. സഹോദരി, ആ പെണ്ണുങ്ങൾ മദീനയിലെ കുടിലാണ്, അവർക്ക് മേയാനൊരു ഓല പോലുമില്ല. അപ്പുറത്ത് രണ്ടു നില വീടല്ലേ, നിങ്ങള് ബിഗ് ടിക്കറ്റ് അബുദാബിയിൽ എടുത്താലും വേണ്ടില്ല. നിങ്ങൾക്കും ഒരു ഞങ്ങൾക്കും ഒരു രണ്ടു നില വീട് വേണമെന്ന് അത്യാഗ്രഹത്തിന്റെ വത്താനം പറയല്ലേ. കുടിലാണ് കിടന്നിറങ്ങിന് ആമാശയത്തിന് പോകുന്നത് ഹലാലാണെന്ന് ഉറപ്പിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണുങ്ങളാരാ? ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണുങ്ങളാരാ? സുസ്മിതാസൻ, ലാറാ ദത്ത, പ്രിയങ്ക ചോപ്ര, അനാർക്കരിയെ വരക്ക മതിയുള്ളാവില്ലെന്ന് പറയല്ലേ, ബദരിയുടെ വരല്ല. ഇവരൊക്കെയാണ് ഇപ്പൊ നമുക്ക് നല്ല പെണ്ണുങ്ങൾ. അവരിട്ട ഉടുപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ആ പാട്ട് പാടി അഭിനയിച്ച പെണ്ണിട്ട ട്രെൻഡാണ് ഇപ്പൊ പറതയുടെ. ഇങ്ങോട്ട് ഞാൻ വരുമ്പോ റീൽസ് കണ്ടു, ദുബൈയിലെ പരദ ഷോപ്പിലേതാണ്. ആ പാട്ട് പാടിയപ്പോ പെണ്ണിട്ട പറത നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. വന്നോളാൻ ഏറ്റവും നല്ല പെണ്ണാരാ? മദീനത്തെ പെണ്ണുങ്ങളാ നല്ല പെണ്ണുങ്ങള്. എന്താ കാരണം? ഒന്ന്, ഭർത്താക്കന്മാരോട് ഹറാമ് ചെയ്യരുതെന്ന് പ്രേരിപ്പിച്ചു. രണ്ടാമതോ, അല്ലാണ്ട് റസൂലി ഹദീസ് പറയുന്ന എപ്പോഴാണെന്നറിയോ? ഹദീസ് പറയുന്ന എപ്പോഴാണെന്നറിയോ? ഹബീബിന്റെ മുമ്പിൽ ഹിജാബിന്റെ ആയത്തിറങ്ങി ആ പെണ്ണുങ്ങളോടും മുഖമക്കര ഇടാ പറയുന്നബിയേ. ആയ
തരങ്ങി നിറഞ്ഞപ്പോ നിങ്ങളുടെ മുഖത്തെ മറക്കാൻ പറഞ്ഞപ്പോ തല മറക്കാൻ പറഞ്ഞപ്പോ ഹിജാബിന്റെ ആയത്തിറങ്ങിയപ്പോ ആ പെണ്ണുങ്ങളോട് വീട്ടിലേക്ക് പോയി തല മറക്കാൻ പറഞ്ഞപ്പോ അളവെടുത്തിട്ട് ടൈലർ ഷോപ്പിൽ പോയില്ല. സാരിക്ക് പറ്റിയ കളർ തട്ടത്തിന് വരട്ടെ എന്ന് കരുതിയിരുന്നില്ല. പറഞ്ഞിടാതെ ഡിസൈന് തയ്ക്കാൻ കൊടുത്തില്ല. വീട്ടിലേക്ക് പോയപ്പോ തല മറക്കാൻ അല്ലാത്ത റസൂലിന്റെ ആയത്തിറങ്ങി. അല്ലാഹു ഹബീബിനോട് പറഞ്ഞിട്ടുണ്ട് ആയത്തിറങ്ങിയപ്പോ ഓടിച്ചവിടെ വീട്ടിൽ പോയപ്പോ ആകെയുള്ളത് പുതച്ച് കിടക്കുന്ന കമ്പിളി പുറപ്പാണ്. ആ പരിവരുത്ത കമ്പിളി പുറപ്പ് കീറിയെടുത്തിട്ട് തല മറച്ചിട്ട് വെളിയിലിറങ്ങിയ പെണ്ണുങ്ങളാണ് മദീനയിലെ അൻസാറുകൾ. കരിമ്പടത്തിന്റെ ഉറങ്ങിക്കിടക്കുന്ന കരിമ്പടത്തിന്റെ കമ്പിളി പുതപ്പ് കീറിയിട്ട് തലയിലിട്ടിട്ട് മദീനയിലൂടെ നടക്കുന്ന സ്ത്രീകളെ കണ്ടപ്പോ ഹിജാബിനായത്തിറങ്ങിയ ഉടനെ അപ്പടി പ്രവർത്തിച്ച സ്ത്രീകളെ കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് നിഅമ നിസാഉ അൻസാഉൽ അൻസാർ. ഏറ്റവും നല്ല പെണ്ണുങ്ങൾ എന്നെ അൻസാറുകളായ പെണ്ണുങ്ങളാണ് കേട്ടോ. നമ്മളാണെങ്കിലോ തയ്ച്ചു കിട്ടട്ടെ, പറഞ്ഞയ്ക്ക് പറ്റിയ കളറാവട്ടെ, സാരിയുടെ തൊങ്ങൽ ഇതിനകത്തും വരട്ടെ, ഒന്നുമില്ല. നോക്കിയപ്പോ പുതക്കടെ കരിമ്പടവാണ് കീറിയിട്ട് തലമുറച്ചു. നിങ്ങളെ നിങ്ങളുടെ ശരീരത്തെ ആദ്യം നരകത്തിൽ നിന്ന് രക്ഷിക്കുകയും അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അതെല്ലാ കാലത്തിലും നമ്മുടെ വിശ്വാസി മാത്രം ഒതുങ്ങി നിൽക്കും. അതുകൊണ്ട് നമുക്കാണ് ബോധ്യം ഉണ്ടാക്കേണ്ടത്. ഏതായാലും സഹോദരങ്ങൾ അധിക കാലം ഒന്നുമില്ല, ലോകാവസാനം വരുമെന്നല്ല. വയസ്സൊക്കെ കുറെ കഴിഞ്ഞില്ലേ, ഇതുപോലെയൊക്കെ വയസ്സായിപ്പോ കുറെ. ഞാൻ അന്ന് കണ്ട ആളല്ല, കെ കെ കോണത്ത് ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് എന്റെ ഭാര്യ ആദ്യത്തെ കുട്ടി എന്റെ മൂത്ത കുട്ടിയെ ഗർഭിണിയാണ്. അവർക്ക് മൂന്ന് മാസം ആകുമ്പോഴാണ് കെ കെ കോണത്ത് ഞാൻ കല്യാണം കഴിഞ്ഞോണ്ട് പ്രസംഗിക്കുക. ആ പ്രസംഗം കഴിഞ്ഞ നേരെ കിളിമാനൂർ പോയി കട്ടപ്പന സൂപ്പർവാസി കയറിയിട്ടാണ് വീട്ടിലോട്ട് പോകണം. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് എന്റെ മൂത്ത മോന് വയസ്സ് പറയേണ്ടി കഴിഞ്ഞു. അപ്പൊ ആ 17 വർഷം കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴും എനിക്കും നിങ്ങൾക്കും തമ്മിൽ പരസ്പരം ഇക്ബാൽ സാഹിബിനെ എനിക്കറിയാം, എനിക്ക് നിങ്ങൾ എനിക്കറിയാം. ആ പരസ്പരം അറിയുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 17 വർഷത്തെ കാലാന്തര ഗമനങ്ങളുടെ ഋതുഭേദങ്ങൾ നമ്മുടെ ശരീരത്തിൽ സമ്മാനിച്ച കുറെ മാറ്റങ്ങളല്ലാതെ കറുത്ത താടി നരച്ചു, നേരത്തെയുള്ള സൗന്ദര്യമൊക്കെ ഇച്ചിരി പോയി. എന്നാലും നമ്മുടെ കൽബ് മാറാൻ പാടില്ല. ഇനിയും കുറച്ചു നാള് ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ കുറെ ആളെ പഠിച്ചോ കുറച്ച് ലോട്ടറി എടുത്തോ ജീവിക്കാനുള്ളതല്ല. അള്ളാഹു തന്നത് കൊണ്ട് പടച്ചോനെ പേടിച്ച് അത്യാവശ്യം ഹറാമുകളിൽ നിന്ന് മാറി പടച്ചോൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ലോകത്ത് ജീവിച്ച് മരിക്കണ നേരത്ത് മനോഹരമായിട്ട് മരിച്ചു പോവുക എന്നതിനപ്പുറം നമുക്ക് തീരുമാനിക്കാൻ എന്താ ഉള്ളത്? വേറൊന്നും തീരുമാനിക്കാനില്ല. പടച്ചോൻ ഇത്രയൊക്കെയായി കല്യാണം കഴിച്ചു, മക്കളായി, അവര് കല്യാണം കഴിച്ചു, അവര് നന്നായി ജീവിക്കുന്നു, ഞാൻ ഇതുവരെ എത്തി. ഇനിയും ഈ കുശുങ്ങും കുശുകുശുപ്പും കുന്നായ്മയും കുതികാലുകെട്ടും കുന്നാന്തരവും സർവ്വതുമായിട്ട് വീണ്ടും ജീവിക്കാതെ ഇനിയുള്ള കാലത്തെങ്കിലും നല്ലവനായി ജീവിക്കാൻ അമ്പുസക്കും നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് നീ സൂക്ഷിക്കുകയും എന്താ ചെയ്തൂടെ? നമ്മുടെ നാക്കിനെ സൂക്ഷിക്കുകയും നമ്മുടെ നാവിനെ സൂക്ഷിക്കുകയും നമ്മുടെ ആമാശയത്തെ സൂക്ഷിക്കുകയും നമ്മുടെ സമ്പാദ്യത്തെ സൂക്ഷിക്കുകയും പരമാവധി. ഇപ്പൊ ലോകത്തൊന്നും കലരാതെ മുത്തൊക്കെയായിട്ട് ഏടാൻ ആകാശത്തിൽ പോകാനൊന്നും പറ്റൂല. ഈ ദുനിയാവിൽ തന്നെ ജീവിക്കാൻ പറ്റൂ, പക്ഷെ ജീവിക്കുമ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സൂക്ഷ്മതയോടെ ജീവിക്കും. അല്ലാഹു തൗഫീക് നൽകട്ടെ. ഭർത്താവിനോട് അതേ വീട് പോലൊരു വീട് നിങ്ങൾ 15 വർഷമായിട്ട് കഴിപ്പിക്കും, എന്തുണ്ടാക്കി അവസാന ഈ സാധനത്തിന്റെ ഈ ചുമത്താൻ കിടക്കാൻ നിങ്ങൾ എന്തുണ്ടാക്കി? രാവിലെ എഴുന്നേൽക്കുമ്പോ അപ്പുറത്തെ വീട് കാണുമ്പോ 15 വർഷം എന്തുണ്ടാക്കി? 24 മണിക്കൂർ ഈ ചെവിയുടെ അടുക്കൽ വന്നിങ്ങനെ ഇങ്ങനെ പറയും. ഈ മനുഷ്യനെ ഉറങ്ങാൻ അനുവദിക്കാതെ ചെവിയുടെ അടുക്ക വന്ന് മൂളണ രണ്ട് സാധനങ്ങൾ, ഒന്ന് കൊതുക്, രണ്ടിത്. എങ്ങനെ മനുഷ്യൻ മനസ്സമാധാന അടക്കം ചെവിയുടെ അടുക്കും? നിങ്ങൾ എന്തുണ്ടാക്കി? കൊച്ചിന് 13 വയസ്സായി, 6 വർഷവും കൂടെ കഴിയുമ്പോ കെട്ടിക്കാറോ? പാളെ കടന്നിട്ട് സിന്തോളിന്റെ സോപ്പ് വെച്ച് കുളിപ്പിക്കാൻ തുടങ്ങണം അന്നേ തുടങ്ങും. കൊച്ചിനു വേണ്ടി എന്തേലും
ഒരു പാവപ്പെട്ട ഒരു പ്രവാസി, അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവാസിയുടെ ജീവിതം എന്താണെന്നറിയോ, അവൻ ഒരു വിധത്തില് പഠിച്ചു തീർന്ന് ജോലി ചെയ്താല് പഠിക്കാൻ വേണ്ടി ലോൺ എടുത്തത് വീട്ടാണ്. അത് വീട്ടിൽ കഴിഞ്ഞാല് പിന്നെ കല്യാണം എടുക്കുമ്പോഴോ വീട് വെച്ച കടം വീട്ടാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ ജീവിതത്തിൽ ഉണ്ടാക്കണം. ഒരു പാവപ്പെട്ട ഒരു പുരുഷനെ സംബന്ധിച്ചോളം അവന്റെ ജീവിതത്തിൽ ഈ തലയിലെ ചുമട് തീരുകയില്ല. നൂറായിരം ഭാരം അവന്റെ തലയിലുണ്ടാവും. ഇവിടെ പാള കിടക്കണ കൊച്ചിനെന്തെന്നുള്ള ജോലിയാണ്. ഇങ്ങനെ ഭർത്താവിന്റെ ചെവി വന്നിട്ട് ഉണ്ടാവും. രണ്ടെണ്ണമാണ്, ഒന്ന് കൊതു, ഒന്ന് ഇത്, ഒന്നിനെ തല്ലിക്കൊന്ന്, ഒന്നിനെ കൊതുകിന് ഇനി വല്ലാതെ മൂന്നാണെങ്കിലും ഒട്ടടിക്ക് കൊല്ല. അപ്പൊ അതുകൊണ്ട് മറ്റൊരാളെ നോക്കിയിട്ട് തുലനം ചെയ്യലല്ല. പടച്ചവൻ എനിക്കിതാണോ തന്നെ, ഇത് മതി, പക്ഷെ ഞാൻ തിന്നുന്നത് ഹലാലാണ്, അത് മതി സഹോദരിമാരെ. തന്നതിന് തൃപ്തിയാകി. ലോകത്തിൽ ഏറ്റവും വലിയ സമാധാനക്കേടാണെന്നറിയോ, കിട്ടിയതിന് തൃപ്തിയില്ലാത്ത. ഏറ്റവും വലിയ സമാധാനക്കേടാ, കിട്ടിയതിന് തൃപ്തിയില്ല. ഭർത്താവിന് തൃപ്തിയില്ല, ഭാര്യ നോക്കുന്നു ഇതിന് നല്ല കിട്ടുമായിരുന്നു. ഭർത്താവ് നോക്കും ഭാര്യക്കല്ല, ഇതിന് നല്ല ആലോചന എനിക്ക് വന്നാണ്. കിട്ടിയതിന് തൃപ്തിയാണ് ഏറ്റവും വലിയ സമാധാനം. അൽ കനാലത്തു മുത്താഹുറാഹ റദീനാ കസ്മത ജബ്ബാരി ഫീനാ ലനാ ഇൽമു വലിൽ ജുഹാരി മാലൂ. എനിക്ക് കിട്ടിയ ഇൽമാണോ അതുമതി. അല്ലാഹു നമുക്ക് തൗഫീക് നൽകട്ടെ. നമ്മുടെ ശരീരത്തെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കുക. രണ്ടാമത്തേത് സമയമായ നിർക്കാസമയ ഒന്ന് ഒരാൾ നിലവാക്കണില്ല, ചൂട് കാരണമായിരിക്കും അല്ലേ, അസഹ്യമായ ചൂടാണ്. അള്ളാഹു ചൂട് കുറച്ചു തരട്ടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥയെങ്കിൽ മനുഷ്യരെ എന്താവും. അള്ളാഹു രണ്ടാമത്തെ ജോലി, നിങ്ങളുടെ കുടുംബങ്ങളെ നരകത്തിൽ നിന്ന് സൂക്ഷിച്ചു. ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, മാതാപിതാക്കളെ മക്കളെ, നമ്മുടെ മക്കളെ വാഹിനിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാ? നമ്മുടെ മക്കളല്ലേ. ആ മക്കളെ നരകത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കേണ്ട ജോലി ആർക്കാ? നിങ്ങളിത് ചെയ്യാറുണ്ടോ? ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, വലിയ മക്കളായില്ലേ, ഇനിയിപ്പൊ അവന്റെ ഇഷ്ടത്തിന് നടക്കേണ്ട വസ്തു. പിള്ളേരായില്ലേ പറയാൻ പറ്റുമോ? വളർന്ന് വലിയ പോക്കറ്റിൽ വെക്കാൻ പറ്റുമോ? അടക്കയാണെങ്കിലും ആളുകൾ അടക്കയാണെങ്കിലും അടിയിൽ വെക്കാം, അടക്കാൻ പരമായവിടെ മക്കളിപ്പോ പണ്ടത്തെ പോലെയല്ല. പത്ത് വയസ്സായാൽ പിന്നെ അവന്റെ ഇഷ്ടമാണ്. പത്ത് വരെയൊക്കെ പോയാൽ തന്നെ വലിയ ഭാഗ്യം. വാപ്പക്കും ഉമ്മക്കും വിലയില്ല, അവരുടെ ഇഷ്ടങ്ങൾക്ക് വിലയില്ല. കല്യാണം ആലോചിച്ചു വന്ന പെണ്ണിന് എന്റെ ഇഷ്ടത്തിനെ ഞാൻ സമ്മതിക്കൂ,